ഇന്ത്യയുടെ കോവാക്സിൻ സ്വീകരിച്ചവർക്ക് സൗദിയിൽ പ്രവേശനാനുമതി ലഭിച്ചു. സൗദിയിലെ ഇന്ത്യൻ എംബസിയാണ് ഇക്കാര്യം അറിയിച്ചത്. കോവാക്സിൻ സ്വീകരിച്ച നിരവധി പ്രവാസികൾക്ക് ഈ തീരുമാനം ആശ്വാസമാകും. സൗദി പ്രവാസികൾ ഏറെ നാളായി കാത്തിരിക്കുന്ന പ്രഖ്യാപനമാണ് സൗദിയിലെ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നും ഇന്നുണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ കോവാക്സിൻ സ്വീകരിച്ച ഇന്ത്യക്കാർക്ക് സൗദിയിൽ പ്രവേശിക്കാമെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇതിന് സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു. കോവാക്സിൻ സ്വീകരിച്ചവരെയും ഇനി അംഗീകൃത വാക്സിൻ എടുത്തവരായി സൗദി പരിഗണിക്കും. വാക്സിൻ എടുത്ത പ്രവാസികൾ സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇ സർവീസസ് എന്ന ഓൺലൈൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. സൗദിയിലേക്ക് വരുന്ന യാത്രക്കാർ മുഖീം എന്ന പോർട്ടലിലും വാക്സിൻ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. കോവാക്സിൻ എടുത്തവർ സൗദിയിലെത്തിയാൽ സൗദിയിൽ അംഗീകാരമുള്ള മറ്റു വാക്സിനുകൾ കൂടി സ്വീകരിക്കേണ്ട അവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഫൈസർ, കോവിഷീൽഡ്, ജോൺസൺ ആൻഡ് ജോൺസൺ, മൊഡേണ എന്നീ വാക്സിനുകൾക്ക് മാത്രമായിരുന്നു സൗദിയിൽ ഇതുവരെ അംഗീകാരമുണ്ടായിരുന്നത്. കോവാക്സിന് കൂടി ഇപ്പോൾ അംഗീകാരമായതോടെ നിരവധി പ്രവാസികൾക്ക് ആശ്വാസമാകും. കോവാക്സിൻ സ്വീകരിച്ച തീർത്ഥാടകർക്ക് ഉംറ വിസ അനുവദിക്കാൻ നേരത്തെ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ. യു എയിലെ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് ഗ്രീൻ പാസ് നിർബന്ധമാക്കുന്നു. ജനുവരി 3 മുതൽ ഗ്രീൻ പാസ് തീരുമാനം പ്രാബല്യത്തിൽ വരും. അതിനിടെ എക്സ്പോയിൽ കോവിഡ് നിയന്ത്രണങ്ങൾ കർശനമാക്കി. പൊതുജനങ്ങളുടെ സുരക്ഷ ലക്ഷ്യമിട്ടാണ് അധികൃതരുടെ നടപടി. എക്സ്പോയിലെ PCR ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും എല്ലാ ദിവസവും സംഘടിപ്പിക്കുന്ന പരേഡ് ഒഴിവാക്കാനും തീരുമാനിച്ചതായി അധികൃതർ അറിയിച്ചു. മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം സന്ദർശകർ ഉറപ്പാക്കുകയും ചെയ്യണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനിടെ അടുത്ത മാസം 3 മുതൽ UAE സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് ഗ്രീൻ പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. UAE അംഗീകൃത കോവിഡ് വാക്സിനുകളുടെ 2 ഡോസുകളും ബൂസ്റ്റർ ഡോസും എടുത്തവർക്ക് PCR നെഗറ്റീവ് ഫലം ലഭിച്ചാൽ അൽഹുസൻ ആപ്ലിക്കേഷനിൽ 14 ദിവസത്തെ ഗ്രീൻ പാസ് ലഭിക്കും. അല്ലാത്തവർക്ക് PCR നെഗറ്റീവ് ഫലം ലഭിച്ചാൽ ആപ്ലിക്കേഷനിൽ 4 ദിവസത്തെ ഗ്രീൻ പാസ് ലഭിക്കും. അലോസൻ ആപ്ലിക്കേഷനിൽ ഗ്രേ നിറത്തിൽ സ്റ്റാറ്റസ് ഉള്ളവർക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. 24, ദുബായ്. സൗദിയിൽ പ്രതിദിന കോവിഡ് കേസുകൾ വീണ്ടും ഉയർന്നു. 146 കോവിഡ് കേസുകളും 2 മരണവുമാണ് റിപ്പോർട്ട് ചെയ്തത്. ജിദ്ദയിൽ ആക്ടീവ് കേസുകൾ 197. തുടർച്ചയായ 3 ദിവസവും സൗദിയിൽ പ്രതിദിന കോവിഡ് കേസുകൾ 100 കടന്നു. 24 മണിക്കൂറിനിടെ 51,340 സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ സൗദിയിൽ 146 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 3.5 മാസത്തിനിടയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും ഉയർന്ന കണക്കാണിത്. 0.28% ഇന്നത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. 99 രോഗമുക്തിയും 2 മരണവും ഇന്ന് റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകൾ 550,988 രോഗമുക്തി നേടിയവർ 540,178 മരണസംഖ്യ 8,864 രോഗമുക്തി നിരക്ക് വീണ്ടും കുറഞ്ഞ് 98.04%. 1,946 പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട്. ഇതിൽ 31 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. റിയാദ് നഗരത്തിൽ മാത്രം 61 കോവിഡ് കേസുകൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തു. ജിദ്ദയിൽ 26, മക്കയിൽ 13, ദമാമിൽ 9 കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ജിദ്ദയിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 197. റിയാദിൽ 160, മക്കയിൽ 123, മദീനയിൽ 98, ദമാമിൽ 31 ആക്റ്റീവ് കേസുകളാണുള്ളത്. 24, ജിദ്ദ. സൗദിയിൽ ബിനാമി സ്ഥാപനങ്ങളുടെ പദവി ശരിയാക്കാനുള്ള സമയപരിധി 2 മാസത്തിനുള്ളിൽ അവസാനിക്കും. February 16 ബിനാമി സ്ഥാപനങ്ങൾ നിയമാനുസൃതമാക്കണമെന്നാണ് നിർദ്ദേശം. സൗദി പൗരന്മാരുടെ ലൈസൻസിൽ വിദേശികൾ നടത്തുന്ന ബിനാമി സ്ഥാപനങ്ങളുടെ പദവി ശരിയാക്കാൻ അടുത്ത February 16 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതിനകം സ്ഥാപനം ഒഴിവാക്കുകയോ വിൽക്കുകയോ നിയമാനുസൃതമായി വിദേശികളുടെ ഉടമസ്ഥതയിലേക്ക് മാറ്റുകയോ ചെയ്യണമെന്ന് സൗദി പാസ്പോർട്ട് വിഭാഗം ഓർമ്മിപ്പിച്ചു. സമയപരിധി അവസാനിക്കാൻ ഇനി 2 മാസത്തിൽ താഴെ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനകം ബിനാമി സ്ഥാപനങ്ങൾ സ്വയം കീഴടങ്ങി നിയമാനുസൃതമാക്കിയാൽ ശിക്ഷയിൽ നിന്നും ഒഴിവാകും. പരിശോധനയിൽ ബിനാമി ഇടപാടുകൾ പിടിക്കപ്പെട്ടാൽ ഇടപാടുമായി ബന്ധപ്പെട്ട സ്വദേശികൾക്കും വിദേശികൾക്കും 5 വർഷം വരെ തടവും 50 ലക്ഷം റിയാൽ വരെ പിഴയുമാണ് ശിക്ഷ ലഭിക്കുക. കൂടാതെ സ്ഥാപനം അടച്ചുപൂട്ടുക, ലൈസൻസ് റദ്ദു ചെയ്യുക, റിക്രൂട്ട്മെന്റിന് വിലക്കേർപ്പെടുത്തുക തുടങ്ങിയ നടപടികളും സ്വീകരിക്കും. സ്ഥാപനം വിദേശികൾക്ക് സ്വന്തം പേരിലേക്ക് മാറ്റാനും സ്വദേശിയുമായി പാർട്ട്നർഷിപ്പായി മുന്നോട്ടു പോകാനും സ്വദേശിക്ക് വിൽക്കാനും സാധിക്കും. അല്ലാത്തപക്ഷം സ്ഥാപനം അടച്ചുപൂട്ടണം. വിദേശികളുടെ പേരിൽ സ്ഥാപനം മുന്നോട്ടു പോവുകയാണെങ്കിൽ നിക്ഷേപക ലൈസൻസോ പ്രിവിലേജ് ഇഖാമയോ കരസ്ഥമാക്കണം. ട്രേഡിംഗ് സ്ഥാപനങ്ങളിൽ 20 ലക്ഷം റിയാലിൽ കൂടുതൽ വാർഷിക വരുമാനമുണ്ടെങ്കിൽ പദവി ശരിയാക്കാൻ സാധിക്കും. വാണിജ്യ മന്ത്രാലയത്തിന്റെ MC.GOV.SI എന്ന വെബ്സൈറ്റ് വഴി പദവി ശരിയാക്കാനുള്ള അപേക്ഷ സമർപ്പിക്കാം. ജലീൽ കണമകലം, 24, ജിദ്ദ. നിമിഷ നേരം കൊണ്ട് പേപ്പർ ഗ്ലാസിൽ പിരമിഡ് തീർത്ത് 9 വയസ്സുകാരൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ നിറവിൽ. സൗദിയിലെ ദമാം അൽ ഖസാമ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ 4-ാം ക്ലാസ് വിദ്യാർത്ഥി ബദർ നുഫൈലാണ് ഈ അപൂർവ നേട്ടം കൈവരിച്ചത്.
കോട്ടയം ജില്ലയിലെ ഈരാട്ടുപേട്ട സ്വദേശികളായ മുജീബുദ്ദീൻ ഷാലിൻ ദമ്പതികളുടെ മകൻ ബദർനുഫൈൽ ഇന്ന് അത്യപൂർവ നേട്ടം കൈവരിച്ച സന്തോഷത്തിലാണ്. 3 മിനിറ്റും 22 സെക്കൻഡിനകത്ത് 105 പേപ്പർ ഗ്ലാസുകൾ കൊണ്ട് പിരമിഡ് തീർത്തു എന്നുള്ളതാണ് ഈ കൊച്ചുമിടുക്കനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് എത്തിച്ചത്. നിലവിലെ 6 മിനിറ്റിൽ 69 ഗ്ലാസ് എന്ന റെക്കോർഡ് തിരുത്തിയാണ് ബദർനുഫൈൽ ഈ നേട്ടം കൈവരിച്ചത്. ചെറുപ്പം മുതൽ പഠനത്തിനോടൊപ്പം സ്പോർട്ടീവിലും മിടുക്കനായിരുന്ന ഈ 4-ാം ക്ലാസ്സുകാരന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു പേപ്പർ ഗ്ലാസുകൾ കൊണ്ട് ഏറ്റവും വേഗത്തിൽ പിരമിഡുണ്ടാക്കി റെക്കോർഡ് നേടുക എന്നത്. പിന്നെ സംഭവിച്ചത് ഉപ്പ മുജീബുദ്ദീൻ തന്നെ പറയും. പൊതുവെ അവൻ സ്പോർട്ടീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ആക്റ്റീവാണ് രണ്ടുപേരും. ഇത് ഇളയ മോനാണ്, ഇത് 2-ാമത്തെ മോൻ. അപ്പോൾ ഇവനിങ്ങനെ യൂട്യൂബൊക്കെ ഇങ്ങനെ കാണും, എക്സ്പെരിമെന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ദിവസം നോക്കിയപ്പോൾ പേപ്പർ കപ്പൊക്കെ എടുത്തിട്ട് ഒരു പിരമിഡ് ഉണ്ടാക്കുന്ന കണ്ടു. അപ്പോൾ ചോദിച്ചു എന്താണ്. അപ്പോൾ പറഞ്ഞു ഇതുപോലെ വലിയൊരു പിരമിഡ് ഉണ്ടാക്കാൻ വേണ്ടി എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ വൈഫ് എന്നാൽ പിന്നെ നമുക്കിത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് അയച്ചു കൊടുത്താലോ എന്ന് സംസാരിച്ചു. അങ്ങനെ അവരത് ട്രൈ ചെയ്തു. 3 മിനിറ്റ് 32 സെക്കൻഡ് കൊണ്ടവൻ 105 പേപ്പർ കപ്പ് കൊണ്ട് ഒരു പിരമിഡ് ചെയ്തു. ഞങ്ങളതിൻ്റെ വീഡിയോ എടുത്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് അയച്ചു കൊടുത്തു. നെക്സ്റ്റ് ഡേ തന്നെ അവരത് പ്രീക്വാളിഫൈ ചെയ്ത് അപ്രൂവ് ചെയ്തു. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ അവർക്ക് വീണ്ടും അതിൻ്റെ ഫോളോ അപ്പ് ജസ്റ്റ് അയച്ചപ്പോൾ അവരത് അവാർഡായി പ്രഖ്യാപിച്ചിട്ട് നമുക്കൊരു മെയിൽ അയച്ചു. പിന്നെ ഇന്ത്യയിലേക്ക് പോകാനും മറ്റു കാര്യങ്ങൾക്കും ഇപ്പോൾ പ്രയാസമുള്ളതുകൊണ്ട് നമ്മളത് കൊറിയറിൽ അയച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പോൾ അത് അവർ ഇപ്പോൾ ഇന്നലെ ഞങ്ങൾക്കത് കിട്ടി. അതിൻ്റെ മെഡലും മറ്റ് സർട്ടിഫിക്കറ്റ്സും ഒക്കെ കിട്ടി. ഇഷ്ടമുണ്ട് ഈ കാര്യം. കുട്ടികളിങ്ങനെ വളരെ തമാശയായിട്ട് ചെയ്തെങ്കിലും അതിലിത്രവും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു അവാർഡും കാര്യങ്ങളും കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. അലഹംദുലില്ലാഹ്, എന്തായാലും ഒരുപാട് സന്തോഷം. കോവിഡ് ലോക്ഡൌൺ കാലത്ത് ഒഴിവുവേളകളിൽ യൂട്യൂബിൽ കണ്ട ക്രിയേറ്റീവ് വീഡിയോകളിൽ നിന്നും ലഭിച്ച പ്രചോദനവും മാതാപിതാക്കളുടെ പ്രോത്സാഹനവുമാണ് നുഫൈലിനെ ഈ നേട്ടത്തിന്റെ നെറുകയിലെത്തിച്ചത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അധികൃതർ സമ്മാനിച്ച സാക്ഷ്യപത്രവും മെഡലുമെല്ലാം ലഭിച്ചതോടെ ഏറെ സന്തോഷത്തിലാണ് ബദർ നുഫൈൽ. ഒരുപാട് സപ്പോർട്ട് ചെയ്ത് പിന്നെ അത് ചെയ്യാൻ എന്റെ പേരച്ചുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ സർട്ടിഫിക്കറ്റും കിട്ടി. അത്യപൂർവ നേട്ടം കൈവരിച്ച ഈ കൊച്ചുമിടുക്കനെ പൂച്ചെണ്ടുകൾ സമ്മാനിച്ച് KMCC പ്രവർത്തകരും അഭിനന്ദിച്ചു, ഒപ്പം സ്കൂൾ അധികൃതരും. ബദർ നുഫൈലിന്റെ കളിക്കൂട്ടുകാരും സന്തോഷത്തിലാണ് തങ്ങളുടെ കൂട്ടുകാരൻ അത്യപൂർവ നേട്ടം കൈവരിച്ച വാർത്തയറിഞ്ഞ്. കൊച്ചുമിടുക്കൻ നുഫൈലിന് എല്ലാവിധ ആശംസകളും. സുബൈറുദ്ദീനൂർ 24 ദമാം. വേൾഡ് മലയാളി കൌൺസിൽ സൗദിയിലെ അൽക്കോബാർ പ്രൊവിൻസിൽ പുതിയ വർഷത്തേക്കുള്ള വുമൻസ് ഫോറം ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ദമാം ഹോളിഡേയ്സ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഖോബാർ പ്രൊവിൻസ് പ്രസിഡന്റ് നജീബ് അരഞ്ഞിക്കൽ അധ്യക്ഷനായി, വുമൻസ് ഫോറം പ്രസിഡന്റായി അർച്ചന അഭിഷേകിനെയും ഹുസ്ന ആസിഫിനെ സെക്രട്ടറിയായും ട്രഷറർ ഷംല നജീബിനെയും തെരഞ്ഞെടുത്തു. 14-അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നിലവിൽ വന്നു. കോട്ടയം പ്രവാസി ഫോറം ബഹ്റൈൻ ദേശീയ ദിനാഘോഷവും കുടുംബസംഘവും സംഘടിപ്പിച്ചു. ICRF ചെയർമാൻ ഡോക്ടർ ബാബു രാമചന്ദ്രൻ കുടുംബസംഘവും ഉദ്ഘാടനം ചെയ്തു. സൽമാനിയ KCA ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് സോണിസ് ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ICRF ചെയർമാൻ ഡോക്ടർ ബാബു രാമചന്ദ്രനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ICRF മുൻ ചെയർമാൻ അരുൾദാസ് കെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി സിജു പുന്നവേലിൽ, KPF കുടുംബസംഗമം കൺവീനർ ബിനു നടക്കൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കോട്ടയം പ്രവാസി ഫോറം അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. പിന്നീട് നടന്ന യോഗത്തിൽ പുതിയ പ്രസിഡന്റായി ബോബി പാറയിലിനെയും 10-അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. ഭാരവാഹികളായ പ്രിൻസ് ജോസ്, അജയ് ഫിലിപ്പ്, റജി കുരുവിള, ഫിലിപ്പ് തോമസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഷിനോയ് ആന്റണി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രോഗ്രാം ജനറൽ കോർഡിനേറ്റർ സിബി തോമസ് നന്ദി അറിയിച്ചു. പ്രവീൺ കൃഷ്ണ, 24 ബഹ്റൈൻ. ദുബായ് എക്സ്പോ വാർത്തകൾ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വ്യത്യസ്തമായ സാരികളുടെ പ്രദർശനം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച് ദുബായ് എക്സ്പോയിൽ ഇന്ത്യൻ സ്ത്രീകൾ വ്യത്യസ്തരായി. സാരി അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളാണ് ഫാഷൻ ഷോയ്ക്ക് പിന്നിൽ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എക്സ്പോയിലെത്തിയ ആയിരങ്ങൾക്ക് ഇന്ത്യൻ സാരികളുടെ വൈവിധ്യം വേറിട്ട അനുഭവമായി. സാരിയുടെ വ്യത്യസ്തതകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം എക്സ്പോയിലെ ഇന്ത്യൻ പവലിയൻ വേദിയായത്. സാരിയെ നെഞ്ചോട് ചേർക്കുന്ന 17 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ഒരു പറ്റം സ്ത്രീകളാണ് സാരിക്ക് മാത്രമായി ഒരു ഫാഷൻ ഷോയുമായി രംഗത്തെത്തിയത്.
ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും യു എയിലെത്തി ഇവിടെ പല മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവരാണ് ഇവരെല്ലാം. പക്ഷേ സാരി എന്ന ഇന്ത്യയുടെ സ്വന്തം മനോഹര വസ്ത്രത്തോടുള്ള അകമഴിഞ്ഞ ഇഷ്ടത്തിന് മുന്നിൽ ഇവരൊന്നാണ്. ഇന്ത്യയിലെ കൈത്തറി മേഖലയോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായാണ് പരിപാടി നടന്നത്. ഇതിന്റെ മെയിൻ ഉദ്ദേശം നമുക്ക് എപ്പോഴും വീവേഴ്സിന് സപ്പോർട്ട് ആവുക, കൂടുതൽ ആളുകൾ ഹാൻഡ്ലൂംസ് യൂസ് ചെയ്യുമ്പോഴാണ്, പവർലൂം യൂസ് ചെയ്യുമ്പോഴല്ല. കാരണം നശിച്ചു പോകാവുന്ന ഒരു മേഖലയാണ്. കാരണം ആളുകൾ ഹാൻഡ്ലൂംസ് വാങ്ങിക്കാതെ അല്ലെങ്കിൽ സാരികൾ ഉടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൈത്തറി മേഖല എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ സാരി നെയ്യുന്ന നെയ്ത്തുകാരുടെ ആ ഒരു ജനറേഷൻ ചിലപ്പോൾ തീർന്നു പോകും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ, കാരണം നമ്മളെപ്പോഴും പറയാം അതൊരു പീസ് ഓഫ് ആർട്ടാണ്, അവർ സാരി എന്ന് പറയുന്നത് ഒരു പീസ് ഓഫ് ആർട്ടാണ്, ആറ് മുഴത്തിൽ ഒരു ആർട്ട് വർക്ക്. അപ്പോൾ അത് എക്സ്റ്റിങ്ക്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയൊക്കെ സാരി ഇവിടെ പ്രൊമോട്ട് ചെയ്യാം. ഇപ്പം ഞങ്ങളൊക്കെ ഡെയിലി എന്നുള്ള രീതിയിൽ സാരി ഉടുക്കുന്നവരാണ്. അപ്പോൾ നമ്മളെ കണ്ട് ഒരുപാട് ആളുകൾ ചിലപ്പം അത് ഫോളോ ചെയ്യുന്നുണ്ട്. 38 സ്ത്രീകളാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും സാരികൾ എക്സ്പോ 2020 വേദിയിലെത്തിയ ആളുകൾക്ക് പരിചയപ്പെടുത്തിയത്. എല്ലാവർക്കും പരിചയമുള്ള സാരികൾക്ക് പുറമേ അധികം ആരും അറിയാത്ത ഇന്ത്യയിലെ ഗ്രാമീണ ജീവിതങ്ങളുടെ ഭാഗമായ വിവിധ ഇനം സാരികളും അവയിലെ നിരവധി വ്യത്യസ്തതകളും എക്സ്പോ വേദിയിൽ അവതരിപ്പിച്ചു. ഏതൊക്കെ തരം സാരികൾ ഇന്ത്യയിലുണ്ട്, അതിൽ ഏതൊക്കെ ഡിസൈൻസ് ആണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്, പിന്നെ ഒരു വീവറിൻ്റെ കംപ്ലീറ്റ് അയാളുടെ കഴിവ്, നമ്മൾ കരവരുതെന്ന് പറയുന്ന പോലെ അതെങ്ങനെയാണ് ഒരു സാരിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്, അത് ആളുകൾക്കൊരു ഐഡിയ കൊടുക്കാനായിരുന്നു ഉദ്ദേശം. ഇപ്പം ഗോവയ്ക്കൊക്കെ സാരി ഉണ്ടെന്നൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷെ ഗോവയുടെ ഒരു സാരിയുണ്ട് കുൻബി എന്ന് പറഞ്ഞിട്ട്, നമ്മൾ കുൻബി ഷോക്കേസ് ചെയ്തു. കാശ്മീരിയുടെ കണിയുണ്ട്, കണി ആ സാരി, അത് ആക്ച്വലി ഷോളിൻ്റെ ഇത് ഇപ്പോൾ ഇതായതാണ്, സാരി ആയതാണ്. പിന്നെ യു പിയുടെ ബോൺ സാരി ഉണ്ട്, അതും ഭയങ്കര റെയർ ആയിട്ടുള്ളൊരു സാരിയാണ്, അത് ഷോക്കേസ് ചെയ്തു. കേരളത്തിലെ പ്രളയകാലത്ത് ചേന്നമംഗലത്തെ കൈത്തറി തൊഴിലാളികൾക്കും കോവിഡ് കാലത്ത് ബംഗാളിലെ തൊഴിലാളികൾക്കുമടക്കം കൈത്തറി മേഖലയിലെ തൊഴിലാളികൾ പ്രതിസന്ധി നേരിടുമ്പോൾ വലിയ പിന്തുണയുമായും എല്ലാ സമയത്തും ഇവരെത്തിയിരുന്നു. സാരിയിലേക്ക് കൂടുതൽ സ്ത്രീകൾ കടന്നു വരണമെന്നാണ് വലിയ ആഗ്രഹമെന്ന് ഇവർ ഓരോരുത്തരും പറയും. ഓരോരോ സാരി ഇസ് എ ഹിസ്റ്ററി. സോ എനിക്കതൊരു പ്രൈഡാണ്, ഇറ്റ്സ് എ ഫീലിംഗ് ഓഫ് പ്രൈഡ് ദാറ്റ് ഐ വെയർ എ പീസ് ഓഫ് ഇന്ത്യ വെൻ ഐ വാക്ക്. സോ ഈ ഒരു കാര്യം, ഇറ്റ്സ് എ ഫീലിംഗ് ഓഫ് എ നാഷണലിസം. ആ ഒരു കാര്യം വന്നാലേ നമ്മൾ നമ്മുടെ ഒരു ഹെറിറ്റേജ്, നമ്മുടെ ഒരു കൾച്ചറെ നമ്മൾ കൊണ്ടുപോകാനൊക്കത്തുള്ളൂ. നമ്മൾ ചെയ്താലേ നമ്മുടെ ജനറേഷൻസ് അത് ഫോളോ ചെയ്യത്തുള്ളൂ. അരുൺ പാറട്ട്, 24 ദുബായ്. ഗൾഫ് ഫോക്കസ് തുടരുന്നു. സൗദിയിൽ കോവിഡ് വാക്സിന്റെ രണ്ടാമത്തെ ഡോസ് എടുത്ത് 3 മാസത്തിന് ശേഷം ബൂസ്റ്റർ ഡോസ് നൽകാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ചു. രണ്ടാമത്തെ ഡോസ് എടുത്ത് 6 മാസത്തെ ഇടവേള ഒഴിവാക്കി. 18 വയസ്സ് മുതൽ പ്രായമുള്ളവർക്കാണ് ബൂസ്റ്റർ ഡോസ് നൽകുന്നത്. കോവിഡ് വാക്സിന്റെ രണ്ടാമത്തെ ഡോസ് എടുത്ത് 3 മാസം പൂർത്തിയായാൽ തന്നെ ബൂസ്റ്റർ ഡോസ് എടുക്കാനുള്ള സൗകര്യം ഇപ്പോഴുണ്ടെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അബ്ദുള്ള അൽ അസീരി അറിയിച്ചു. തവക്കൽന സിഹത്തി ആപ്പുകൾ വഴി ബൂസ്റ്റർ ഡോസിനുള്ള അപ്പോയിന്റ്മെന്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. 18 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമാണ് ഇപ്പോൾ ബൂസ്റ്റർ ഡോസ് നൽകുന്നത്. നേരത്തെ രണ്ടാമത്തെ ഡോസ് എടുത്ത് 6 മാസം പിന്നിട്ടവർക്ക് മാത്രമായിരുന്നു ബൂസ്റ്റർ ഡോസ് നൽകിയിരുന്നത്. അടുത്ത ഫെബ്രുവരി മുതൽ 18 വയസ്സ് പൂർത്തിയായവർക്കെല്ലാം ബൂസ്റ്റർ ഡോസ് നിർബന്ധമാകും. ബൂസ്റ്റർ ഡോസ് എടുത്ത് ഇമ്മ്യൂൺ ആയവർക്ക് മാത്രമേ പൊതു ഇടങ്ങളിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. 12 വയസ്സ് മുതൽ പ്രായമുള്ളവർക്ക് 2 ഡോസ് വാക്സിൻ ഇപ്പോൾ നിർബന്ധമാണ്. താമസിയാതെ 5 വയസ്സ് മുതൽ പ്രായമുള്ളവർക്ക് കോവിഡ് വാക്സിൻ നൽകി തുടങ്ങുമെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ജലീൽ കണമകലം, 24 ജിദ്ദ. യു എയിലെ കൂരാറക്കാർ കൂട്ടായ്മ സംഘടിപ്പിച്ച 6ാം സ്പോർട്സ് മീറ്റിൽ ഫെറോഷ്യസ് കൂരാറ ചാമ്പ്യന്മാരായി. റേഞ്ചേഴ്സ് 2ാം സ്ഥാനവും ഹരിക്കൻസ് 3ാം സ്ഥാനവും കരസ്ഥമാക്കി. ക്രിക്കറ്റ്, കമ്പവലി, ഫുട്ബോൾ, ബാഡ്മിന്റൺ തുടങ്ങിയ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. 4 ടീമുകളിലായി 100ൽ പരം കായിക പ്രതിഭകൾ മത്സരിച്ചു. സമാപന സമ്മേളനം മുൻ സന്തോഷ് ട്രോഫി താരം ഡൈസൺ ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈറ്റും പൽപ്പക സാൽമിയ സൂപ്പർ മെട്രോ മെഡിക്കൽ കെയറും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം മെട്രോ മെഡിക്കൽ കെയർ അഡ്മിൻ ആൻഡ് ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ ഫൈസൽ ഹംസ നിർവഹിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും തുടർന്ന് 1 വർഷകാലം ചികിത്സയ്ക്ക് ഡിസ്കൌണ്ട് ലഭ്യമാക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം അറിയിച്ചു. 6 മാസത്തിൽ കൂടുതലായി കുവൈത്തിന് പുറത്തുള്ള ഗാർഹിക തൊഴിലാളികളുടെ റെസിഡൻസ് റദ്ദാക്കുമെന്ന് കുവൈത്ത്. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. 6 മാസത്തിനുള്ളിൽ തിരികെ എത്തുന്നവർക്ക് പുതിയ വിസയിലായിരിക്കും ഇനി മുതൽ പ്രവേശനം. മന്ത്രാലയത്തിലെ താമസകാര്യ വകുപ്പാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തൊഴിൽ വിസയിലുള്ളവർ 180 ദിവസത്തിൽ കൂടുതൽ രാജ്യത്തിന് പുറത്ത് തങ്ങരുതെന്നാണ് കുവൈത്തിലെ വിസാ നിയമം. കോവിഡ് വ്യാപന പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഡിസംബർ 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതായി അധികൃതർ അറിയിച്ചു.
കുവൈത്തിലെ വിവിധ ഇൻഡസ്ട്രിയൽ പ്രദേശങ്ങളിൽ ട്രാഫിക് വിഭാഗം നടത്തിയ പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. ജനറൽ ട്രാഫിക് വിഭാഗത്തിലെ ടെക്നിക്കൽ ഇൻസ്പെക്ഷൻ വിഭാഗം ജലീബ് അൽ ഷുഹൈബ് തുടങ്ങിയ ഇൻഡസ്ട്രിയൽ പ്രദേശങ്ങളിലാണ് ക്യാമ്പയിൻ നടത്തിയത്. 3 മണിക്കൂർ നീണ്ട പരിശോധനയിൽ 2840 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ട്രാഫിക് സെക്ടർ അണ്ടർ സെക്രട്ടറി മേജർ ജനറൽ ജമാൽ അൽ സയേഗിന്റെ നേതൃത്വത്തിലുള്ള നിർദ്ദേശപ്രകാരം 8 ടീമുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും അധികൃതർ അറിയിച്ചു. തൃശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റിന്റെ കുട്ടികളുടെ വിഭാഗമായ കളിക്കളത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കളിക്കളം ജനറൽ കൺവീനർ മാസ്റ്റർ ഗൗതം പ്രസാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ട്രാസ്ക് പ്രസിഡന്റ് അജയ്കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ കലാപരിപാടികൾ, ക്രിബ് മത്സരം, കരോൾ ഗാനങ്ങൾ, പാപ്പാ സംഗമം എന്നിവയോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ അംഗങ്ങളുടെ സഹകരണത്തോടെ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ 15 മീറ്റർ കേക്ക് ഉണ്ടാക്കിയത് വേറിട്ട കാഴ്ചയായി. ക്രിബ് മത്സരത്തിൽ പങ്കെടുത്ത 6 ടീമുകളിൽ നിന്നും അബ്ബാസിയ എ ഒന്നാം സ്ഥാനവും അബ്ബാസിയ ബി രണ്ടാം സ്ഥാനവും സാൽമിയ ഏരിയ 3ാം സ്ഥാനവും കരസ്ഥമാക്കി. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. സൗദി കിഴക്കൻ പ്രവിശ്യയിൽ നിന്നും UAE റാസൽ ഖൈമയിലേക്ക് ഔദ്യോഗിക അർത്ഥം തിരിക്കുന്ന ദമാം എറണാകുളം ജില്ലാ KMCC ജനറൽ സെക്രട്ടറി ഷഫീഖ് സലീം ഇലഞ്ഞിക്കായലിന് ജില്ലാ KMCC യാത്രയയപ്പ് നൽകി. മതസാമൂഹ്യ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന ഷഫീഖിന് പ്രസിഡന്റ് സ്വാദിഖ് ഖാദർ ജില്ലാ KMCCയുടെ ഉപഹാരം സമ്മാനിച്ചു. സൗദിയിൽ ബിനാമി ബിസിനസ് പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികളുമായി അധികൃതർ മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഡിഫ സെമിനാർ സംഘടിപ്പിച്ചു. പ്രവാസി വ്യവസായികൾക്കും ചെറുകിട ബിസിനസ് സംരംഭങ്ങൾക്കും എങ്ങനെ പദവി ശരിയാക്കാം, സൗദിയിലെ പുതിയ വാണിജ്യ സാധ്യതകൾ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി സൗദി ബിസിനസ് കൺസൾട്ടന്റും ഈ രംഗത്തെ വിദഗ്ധനുമായ നജീബ് മുസ്ലിയാഗർത്ത് സെമിനാറിൽ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. സൗദിയിൽ ബിനാമി ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവർ ഇപ്പോൾ പ്രഖ്യാപിച്ച പൊതുമാപ്പ് പ്രകാരമുള്ള പദവി ശരിയാക്കൽ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ മുന്നോട്ട് വരണമെന്ന് നജീബ് മുസിയാരകത്ത് പറഞ്ഞു. കുവൈത്തിലേക്ക് പ്രവേശിക്കുന്ന യാത്രക്കാർക്ക് 48 മണിക്കൂർ മുൻപെടുത്ത കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും 10 ദിവസത്തെ ഹോം ക്വാറന്റൈനും നിർബന്ധമാക്കി. കൂടാതെ കുവൈറ്റ് അംഗീകരിച്ചിട്ടുള്ള 2 ഡോസ് വാക്സിൻ സ്വീകരിച്ച 9 മാസത്തിൽ കൂടുതലുള്ളവർ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാത്ത പക്ഷം ഇത്തരക്കാരെ പൂർണ്ണ വാക്സിൻ സ്വീകരിച്ചവരായി കണക്കാക്കില്ലെന്നും ഇവർക്ക് യാത്രാനുമതി അനുവദിക്കില്ലെന്നും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ആഗോളതലത്തിൽ ഒമിക്രോൺ വൈറസ് വ്യാപനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് കുവൈറ്റ് മന്ത്രിസഭ ഇന്ന് വൈകിട്ട് അസാധാരണ യോഗം ചേർന്നത്. രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന യാത്രക്കാർക്ക് 48 മണിക്കൂർ മുൻപെടുത്ത കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും അതോടൊപ്പം 10 ദിവസത്തെ ഹോം ക്വാറന്റൈനും നിർബന്ധമാക്കി. ഈ പുതിയ തീരുമാനപ്രകാരം അടുത്ത ഞായറാഴ്ച മുതൽ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ യാത്രക്കാർക്കും 10 ദിവസത്തെ ഹോം ക്വാറന്റൈൻ നിർബന്ധമായിരിക്കും. രാജ്യത്തെത്തി 3 ദിവസത്തിന് ശേഷം PCR ടെസ്റ്റ് നെഗറ്റീവ് ആയാൽ മാത്രമേ ക്വാറന്റൈനിൽ നിന്നും പുറത്തു കടക്കാനാവൂ. കൂടാതെ കുവൈറ്റ് അംഗീകരിച്ചിട്ടുള്ള 2 ഡോസ് വാക്സിൻ സ്വീകരിച്ച് 9 മാസത്തിൽ കൂടുതലുള്ളവർ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാത്ത പക്ഷം ഇത്തരക്കാരെ പൂർണ്ണ വാക്സിൻ സ്വീകരിച്ചവരായി കണക്കാക്കില്ലെന്നും ഇവർക്ക് രാജ്യത്തിനകത്തേക്കും പുറത്തേക്കും യാത്ര അനുവദിക്കില്ലെന്നും യോഗത്തിൽ തീരുമാനിച്ചു. ഇതോടെ January 2 മുതൽ രാജ്യത്തിനകത്തേക്കും പുറത്തേക്കും യാത്ര ചെയ്യണമെങ്കിൽ സ്വദേശികൾക്കും വിദേശികൾക്കും ബൂസ്റ്റർ ഡോസ് നിർബന്ധമാകും. വരും ദിവസങ്ങളിലെ അവധി ദിനങ്ങൾ കണക്കാക്കി സ്വദേശങ്ങളിലേക്ക് യാത്ര ചെയ്യാനിരുന്ന നിരവധി പേരാണ് ഈ പുതിയ തീരുമാനത്തെ തുടർന്ന് യാത്ര റദ്ദാക്കിയത്. ഗിരീഷ് ഒറ്റപ്പാലം, 24 കുവൈറ്റ്. സൗദിയിലെ കൊല്ലം ജില്ലാ KMCC അബ്ബാസ് എയ്ഡ് സ്മാരക മതമൈത്രി പുരസ്കാരം സമ്മാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. മതനിരപേക്ഷ സമൂഹത്തിന് സംഭാവന നൽകിയവരെയാണ് അവാർഡിന് പരിഗണിക്കുന്നത്. 50,000 രൂപയും പ്രശംസാ ഫലകവും സമ്മാനിക്കും. അഡ്വക്കേറ്റ് ശ്യാംകുമാർ, മണക്കാട് നജുമുദ്ദീൻ, അഡ്വക്കേറ്റ് കാരിറ നസീർ എന്നിവരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്തതായും സംഘാടകർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കണ്ണേറ്റി ഷറഫുദ്ദീൻ, റഹീം ക്ലാപ്പന, ഫിറോസ് കൊട്ടിയം, നജീം അഞ്ചൽ, റഫീഖ് പത്തനാപുരം എന്നിവർ പങ്കെടുത്തു. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.